തുറക്കട്ടെ. പറഞ്ഞാ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ക്വസ്റ്റ്യൻ നോക്കാണ്ടല്ലേ. ഇന്നലത്തെ ക്വസ്റ്റ്യൻ, ഭഗവാന്റെ യഥാർത്ഥ ഭക്തന്മാർ എന്തിലാണ് ഏറ്റവും കൂടുതൽ സംതൃപ്തി കണ്ടെത്തുന്നത്? നാലാമത്തെ അല്ലെ. ഭഗവാന്റെ യഥാർത്ഥ ഭക്തന്മാർ എന്തിലാണ് ഏറ്റവും കൂടുതൽ സംതൃപ്തി കണ്ടെത്തുന്നത്? ഭക്തിപൂർവം സേവനം ചെയ്യുന്നത് അല്ലെ. 5 തരം മുക്തികളിൽ ഭക്തന്മാർ ഒരിക്കലും സ്വീകരിക്കാൻ ആഗ്രഹിക്കാത്ത മുക്തി ഏതാണ്? രേണുകാമാതാജി. സായുജ്യമുക്തി. സായുജ്യമുക്തി. ഭഗവാനെ സ്തുതിക്കാനായി ആയിരക്കണക്കിന് നാവുകളും കാതുകളും ആവശ്യപ്പെട്ട രാജാവ് ആരാണ്? ലീലാമാതാജി. മ്യൂട്ടാണ് മാതാജി. ഞാൻ ഇന്നലെ ക്ലാസ് അറ്റൻഡ് ചെയ്തില്ല മാതാജി. മാതാജി ഉണ്ടായിരുന്നില്ല. സ്മിത മാതാജി. ശ്രീലത മാതാജി. മഹാരാജാവ്. മഹാരാജാവ്. ഭരത മഹാരാജാവിന് സകല ഭൗതിക ഐശ്വര്യങ്ങൾ നൽകാൻ തയ്യാറായത് ആരാണ്? സ്മിത മാതാജി. ലക്ഷ്മി ദേവി. വൃതാസുരന്റെ പ്രാർത്ഥന പ്രകാരം ഭക്തി സേവനം ഉപേക്ഷിച്ചാൽ അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയുള്ള ലോകം ഏതാണ്? ഇനി ആരാ ചോദിക്കാനുള്ളത്? ധ്രുവലോകം. ധ്രുവലോക. മാതാജിയാണല്ലേ. മ്യൂട്ട്. മാതാജി ഹോസ്പിറ്റലിലാ? ഓക്കെ. ഹരേ കൃഷ്ണ. യജ്ഞാംശങ്ങളുടെ യഥാർത്ഥ ഒരു സെക്കൻഡ്. ഈ ഓർഡർ യജ്ഞാംശങ്ങളുടെ യഥാർത്ഥ ഭോക്താവ് താങ്കളാണെന്ന് ഭഗവാനോട് സമ്മതിച്ചു പറയുന്നത് ആരാണ്? ഇന്ദ്രൻ. ദാമോദര അഷ്ടകത്തിൽ ദാമം എന്ന വാക്കിന്റെ അർത്ഥം നാഗഭക്തന്മാരുടെ പ്രാർത്ഥനയിൽ ഭഗവാന്റെ പാദപാംസുകൾ അണിയുന്നവർ മറ്റു തിഥികളെ എങ്ങനെയാണ് കാണുന്നത്? മുക്തി ലഭിച്ച ആത്മാക്കൾ, അതായത് മുക്താത്മാക്കൾ പോലും ഭഗവാനിലേക്ക് ആകർഷിക്കപ്പെടാൻ കാരണം എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ കാരണം അല്ലെ. ഭഗവാൻ ഉദ്ധവരോട് പറഞ്ഞതനുസരിച്ച് ഭക്തന്മാർ നിരാകരിക്കുന്ന 4 തരം ആത്മീയ ഐശ്വര്യങ്ങളിൽ ഉൾപ്പെടാത്ത മുക്തി ഏതാണ്? സായുജ്യം. നാലാം പ്രത്യേകം നോക്കി. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ അതില്?
ഇനി 5-ാമത്തെ അധ്യായം ഭക്തിയിലേക്ക് എത്താനുള്ള യോഗ്യത. അതല്ല 5-ാമത്തെ അധ്യായം. നമുക്ക് 5 അധ്യായം കഴിഞ്ഞ എക്സാം ഇടാം. കാരണം 6-ാമത്തെ അധ്യായത്തില് നിയാമക തത്വങ്ങൾ തുടങ്ങാണ്. ആറാമത്തെ അധ്യായം എന്ന് വെച്ചാല് 64 നിയാമക തത്വങ്ങളാണ് 6 തൊട്ട് വരുന്നത്. 6 തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് 6ഉള്ള അധ്യായം തൊട്ട് വരുന്നത് അതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ 6-ാമത്തെ അധ്യായം ഇപ്പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാല് നിങ്ങൾക്ക് പിന്നെ അത് കൺഫ്യൂഷൻ ആവും. നമുക്ക് 5 അധ്യായം ഫസ്റ്റത്തെ എക്സാമിന് 5 അധ്യായം കഴിക്കാം. 6 തൊട്ട് പിന്നെ വരുന്നത് 7, 8, 9 ഒക്കെ ആ നിയാമക തത്വങ്ങളെ കുറിച്ച് പറയുന്ന അധ്യായങ്ങളാണ്. 64 എണ്ണം ആണ് നിയാമക തത്വങ്ങൾ പറഞ്ഞത്. അതിങ്ങനെ ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് 10, 11-ാമത്തെ അധ്യായം 12-ാമത്തെ അധ്യായത്തിലൊക്കെ അത് തന്നെ പറയുന്നത്. 12-ാമത്തെ അധ്യായം വരെ വരുന്നത് ഈ നിയാമക തത്വങ്ങൾ. പിന്നെ 13-ാമത്തെ അധ്യായത്തിൽ വരുന്നത് ആ പഞ്ചാംഗ ഭക്തിയെ കുറിച്ച് പറയുന്നതാണ് 13-ാമത്തെ അധ്യായം. അപ്പോ 5-ാമത്തെ അധ്യായം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഇത്രയും അധ്യായം കഴിഞ്ഞിട്ട് എക്സാം വെക്കാൻ പറ്റുള്ളൂ. ഈ 64 നിയാമക തത്വങ്ങൾ ഒരുമിച്ച് വരും. അപ്പൊ 12, 13 അധ്യായം വരെ വരും അത്. അപ്പൊ ഇവിടെ നമുക്ക് 5 അധ്യായം വരെ വെച്ചിട്ട് എക്സാം ഇടാം. അഞ്ചാമത്തതില് ഭക്തി സേവനത്തിന്റെ ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. അതാണ് 5-ാമത്തെ അധ്യായത്തിലേക്ക് പറയുന്നത്. ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. ഹരികൃഷ്ണ മാതാജി, ഒരു കാര്യം ചോദിക്കും. എന്നോട് 1-2 പേര് ക്ലാസ്സിന് ചേരുന്ന കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് എന്താ പറയാ ഫസ്റ്റ് തൊട്ട് കേറുന്ന കാര്യം? ഫസ്റ്റ് തൊട്ട് ഇപ്പൊ കേറാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. എന്ത് ഗീത ക്ലാസ് ഒക്കെ അടുത്ത ബാച്ച് ഒക്കെ പിന്നെയല്ലേ വരുള്ളൂ? അതിപ്പോ കേറാൻ പറ്റും? ഇപ്പൊ കയറാൻ പറ്റില്ല മാതാജി, അത് അപ്പം തുടങ്ങുമ്പോഴല്ലേ പറ്റുള്ളൂ. അപ്പൊ അടുത്ത ബാച്ചിൽ കയറാൻ പറയാല്ലേ? ആ ടൈമിൽ കൊടുത്താൽ മതിയല്ലേ ലിങ്ക്? മതി. ഹരേ കൃഷ്ണ. അധ്യായം 5 ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇപ്പൊ നമ്മള് കഴിഞ്ഞ അധ്യായം, നമ്മളെ 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? ഭക്തി എന്ന് പറയുന്നത് മുക്തിക്കും അപ്പുറത്തായിട്ടുള്ളതാണ് എന്നുള്ളത് നമുക്ക് പറഞ്ഞതാണ് അല്ലെ? അതായത് നമ്മള് ഭക്തിയെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. ഭക്തിയിലേക്ക് എത്താനുള്ള യോഗ്യത നമ്മൾ കണ്ടു അല്ലെ? നമ്മൾ ഓരോ അധ്യായത്തിൽ നോക്കുമ്പോൾ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് അർഹതയുള്ളവർ ആരൊക്കെയാണെന്ന് കണ്ടു. ഭക്തി എന്ന് പറയുന്നത് മുക്തിയേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. മുക്തി കിട്ടാം, ഭക്തി കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെയാണ് നമ്മൾ കണ്ടത്. 4-ാമത്തെ അധ്യായത്തിലും 3-ാമത്തെ അധ്യായത്തിലൊക്കെ പറഞ്ഞത് അതിനെ കുറിച്ചാണ് പറയുന്നത്. ഈ അധ്യായത്തിൽ പറയുന്നത് ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. അതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഭൗതിക കാര്യങ്ങളിലോ ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാനോ ഉള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധ്യമാവില്ല. അപ്പോ ഭൗതികമായ കാര്യങ്ങളില് അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ദീപ്തിയില് വിലയം പ്രാപിക്കുന്നിടത്തോളം കാലം, നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് ഭക്തിയുടെ സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താനേ സാധിക്കില്ല എന്നാ പറയുന്നത്. അപ്പൊ എത്രത്തോളം നമ്മള്
ഈ ഭൗതികമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവോ അപ്പോഴാണ് നമുക്ക് എന്തിനോട് ആകർഷണം വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് എന്തിലേക്ക് സാധിക്കുന്നത്, ഭക്തിയിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കുന്നത്. താല്പര്യം ഉള്ളിടത്തോളം കാലം ആ ഭൗതികമായ കാര്യങ്ങളില്, അല്ലെങ്കിൽ ആത്മീയ ദീപ്തി എന്ന് പറയുന്നത് ഏതാണ്, ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയില് അതില് പ്രാപിക്കാനും താല്പര്യം ഉള്ളിടത്തോളം നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. ഭൗതിക പരിഗണനകൾക്കൊക്കെ അപ്പുറത്താണ് എന്ത്, ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും രാജ്യത്തിനോ സമൂഹത്തിനോ വർഗത്തിനോ പരിതസ്ഥിതിയിലോ 4 അതിരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതല്ല. അപ്പൊ നമ്മളെ ഭക്തിയോഗം എന്ന് പറയുന്നത്, ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞ ഒരു രാജ്യത്തിന് പ്രത്യേകമായിട്ടോ സമൂഹത്തിന് പ്രത്യേകമായിട്ടോ ഒരു വർഗത്തിനോ ഒരു പരിതസ്ഥിതിക്ക് പ്രത്യേകമായിട്ട് ഒടുങ്ങുന്നതല്ല എന്താണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും ഒരു നേട്ടമോ ലക്ഷ്യമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയിട്ടുള്ളതും അല്ല എന്ത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. യാതൊരു ഭൗതിക പരിതസ്ഥിതിയാലും നിയന്ത്രിക്കാൻ സാധിക്കുന്നതുമല്ല എന്തിന്, ഭക്തിയുടെ സേവനത്തിന്. ഒരു തരത്തിലുള്ള ഭേദചിന്ത കൂടാതെ അതെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് എന്ത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ജീവാത്മാക്കളുടെ എല്ലാം വ്യവസ്ഥിത ധർമ്മം കൂടിയിട്ടുള്ളതാണ് എന്ത് ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ആ ജീവാത്മാക്കളുടെ പരമമായ ധർമ്മം എന്താണ്, നമ്മുടെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനം, അദോക്ഷജനായിട്ടുള്ള ഭഗവാന്റെ സേവനം എന്നാണ് എന്ത് പരമമായ ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാക്കളുടെ പരമമായ ധർമ്മം കൂടിയാണ് എന്ത് ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. ഭക്തിയുടെ സേവനം ചെയ്യാൻ പുണ്യജന്മം നിർബന്ധമല്ല. അപ്പൊ ഒരു പുണ്യജന്മം കിട്ടിയാൽ മാത്രമേ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കൂ എന്നുള്ളത് പറയാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനം ചെയ്യാൻ എന്തിന്റെ ആവശ്യമില്ല, പുണ്യജന്മത്തിന്റെ ആവശ്യമില്ല. അത് അതിന്റെ കോട്ടിംഗ് ആണ് നമുക്കിവിടെ കാണുന്നത് മുഴുവനും. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഭക്തിയുടെ സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ലെന്ന് സ്ഥാപിച്ചു. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ ആര് തന്നെയായാലും അയാൾ സ്വയം ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായി കണക്കാക്കാനും തുടങ്ങി. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഒരാളുടെ കുത്തകയല്ല, അത് ആർക്കും ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് ആ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാരായാലും ആ വ്യക്തി എന്താണ് ഒരു ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായിട്ടാണ് കണക്കാക്കാൻ തുടങ്ങിയത്. ആരാണത് കൊണ്ടുവന്നത്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ് ആ ഒരു കുത്തകയല്ല എന്ന് സ്ഥാപിച്ചത്. പത്മപുരാണത്തില് വസിഷ്ഠൻ ദിലീപനോട് പറയുന്നതാണ്, രാജൻ ഭക്തി സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തിൽ അതായത് ഡിസംബർ ജനുവരി മാസത്തില് പ്രഭാത സ്ഥാനം നടത്താനുള്ള അവകാശം പോലെ തന്നെ എല്ലാവർക്കും എന്തിനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. നമുക്ക് അതിനുള്ള യോഗ്യത നേടണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാവർക്കും അതിനുള്ള അവകാശം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. സ്കന്ദപുരാണത്തില് കാശിഖണ്ഡത്തില് മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രരിലും താഴെയുള്ള അസംകൃത വർഗത്തിൽപ്പെട്ടവര് ഭക്തിയുടെ സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് സ്കന്ദപുരാണത്തിൽ പറയുന്നതാണ് മയൂരധ്വജം എന്ന് പറഞ്ഞ ഒരു രാജ്യത്ത് ശൂദ്രരിലും താഴെയുള്ള അസകൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുടെ സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പൊ ശരിയായിട്ട് വസ്ത്രം ധരിച്ച്, അവരെ കണ്ടാൽ എന്താ തോന്നുന്നത്, ശരിയായി വസ്ത്രം ധരിച്ച് നെറ്റിയില് തിലകം ധരിച്ച് കയ്യില് ജപമാലയും കഴുത്തില് തുളസിമാലയായി നിൽക്കുന്ന അവരെ കണ്ടാൽ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്നാണ് തോന്നുന്നത്. സാധാരണ ബ്രാഹ്മണന്മാരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. അപ്പോ ശൂദ്രരിലും താഴെയുള്ള അസകൃത വർഗത്തിൽപ്പെട്ടവരാണ്. അപ്പൊ അവരെ നമുക്ക് എന്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും, ഈ ഭക്തിയുടെ സേവനത്തിലൂടെ വൈഷ്ണവരിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ അവരുടെ സൗന്ദര്യം എന്ന് പറഞ്ഞല്ലോ, സാധാരണ ബ്രാഹ്മണന്മാരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത് എന്നുള്ളത്. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത് ശൂദ്രരിലും താഴെയുള്ള വർഗത്തിൽപ്പെട്ടവർക്കും എന്തിനുള്ള അവകാശമുണ്ട്, ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവകാശമുണ്ട്. ഹരിഭക്തി വിലാസത്തിൽ പറയുന്നു, വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരാളും തീർച്ചയായും ബ്രാഹ്മണനായി തീരും. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ. അപ്പൊ വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരു വ്യക്തിയും ആരായിട്ട് മാറും, ബ്രാഹ്മണനായിട്ട് തീരും. രസം ചേർന്നാല് വെള്ളോട് സ്വർണമാകുന്നത് പോലെ എന്നാണ് ഇവിടെ പറയുന്നത്. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരാളും ആരായിട്ട് മാറും, ബ്രാഹ്മണനായിട്ട് മാറുമെന്നാണ് ഇവിടെ പറയുന്നത്. ശരിയായ അധികാരിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയ ആചാര്യനെ ആരെ വേണമെങ്കിലും ആരാക്കി മാറ്റാൻ സാധിക്കും, ഒരു വൈഷ്ണവ വിശ്വാസിയായിട്ട് മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരാൾക്ക് ഉത്തമ ബ്രാഹ്മണനായിട്ട് മാറാനായിട്ട് സാധിക്കും. ഭക്തിയുടെ സേവനം ശുദ്ധീകരണ ചടങ്ങുകളെ ആശ്രയിക്കുന്നില്ല. ഭക്തിയുടെ സേവനം എന്തിനെ ആശ്രയിക്കുന്നല്ല, ശുദ്ധീകരണ ചടങ്ങുകളെ ആശ്രയിക്കുന്നതല്ല എന്നാണ് പറയുന്നത്. അതായത് ഓരോരുത്തരും അവരവരുടെ കർമ്മം കൃത്യമായി അനുഷ്ഠിച്ചു പോന്നാൽ പതനത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. ഇനി ഒരു പതനം സംഭവിച്ചാൽ തന്നെ വൈഷ്ണവൻ പ്രായശ്ചിത്തം ചെയ്യേണ്ടതില്ല.
തുടർന്നും ഭക്തിയുടെ സേവന തത്വങ്ങൾ പൂർണ്ണമായി പാലിക്കുക മാത്രമേ വേണ്ടൂ. ഇതാണ് വൈഷ്ണവ സമ്പ്രദായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അത്ഭുതം എന്ന് പറയുന്നത്. ഭക്തിയുടെ അത്ഭുതം എന്ന് പറയുന്നത് അതാണ്. അതായത് ഒരു വൈഷ്ണവൻ എന്ത് ചെയ്യേണ്ടത്? ഇപ്പൊ വൈഷ്ണവനാണ്, എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ തന്നെ, നമുക്ക് എന്തെങ്കിലും പതനം സംഭവിച്ചാൽ തന്നെ ഒരു വൈഷ്ണവൻ എന്ത് ചെയ്യേണ്ട? പ്രായശ്ചിത്തം ചെയ്യേണ്ടതില്ല. എന്ത് ചെയ്താൽ മതി? തുടർന്നും ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കാം. ആ ഭക്തിയുടെ സേവനം ചെയ്ത് ആണ് ആ വ്യക്തിക്ക് എന്ത് വരുന്നത്? അവിടെ ആ പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത്. ഭക്തിയുടെ സേവനം ചെയ്ത് ആ പ്രായശ്ചിത്തം അതെന്തായിട്ട് മാറാണത്? തെറ്റുകൾ ഇല്ലാതാകാണ് ചെയ്യുന്നത്. അതാണ് എന്തിന്റെ ഒരു അത്ഭുതം പറയുന്നത്? വൈഷ്ണവ സമ്പ്രദായത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള അത്ഭുതം എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവന തത്വങ്ങൾ പൂർണ്ണമായിട്ട് പാലിച്ചുകൊണ്ട് അത് പ്രവർത്തിച്ചു പോന്നാൽ മാത്രം മതി. അതാണ് അതിന്റെ അത്ഭുതം പറയുന്നത്. ഭക്തി മാർഗം, അതായത് ഭക്തി സേവനം സ്വീകരിച്ചവർക്ക് കർമ്മമാർഗമോ ജ്ഞാനമാർഗമോ ആവശ്യമില്ല. അവിടെ അനുഷ്ഠാനങ്ങൾക്കോ തത്വചിന്തകൾക്കോ സ്ഥാനമില്ല. അപ്പൊ ഭക്തിമാർഗം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ എന്തിന്റെ ആവശ്യമില്ല? ഭക്തിയുടെ സേവനം സ്വീകരിച്ചു കഴിഞ്ഞവർക്ക് കർമ്മയോഗത്തിന്റെ, അഷ്ടാംഗ യോഗത്തിന്റെ, ജ്ഞാനയോഗത്തിന്റെ ഒന്നും ആവശ്യം അവിടെ എന്തിനു വരുന്നില്ല? അങ്ങനെയുള്ളവർക്ക് വരുന്നില്ല. കാരണം ഭക്തിയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതുണ്ടെങ്കിൽ വേറെ ഒന്നിന്റെ ആവശ്യം അവിടെ ഇല്ല. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 21-ാം അധ്യായം 2-ാം ശ്ലോകത്തില് കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നത്, യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിക്കാം. ഭക്തി സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ പിന്നീട് ഒരിക്കലും ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നതെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. ഇവിടെ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതാണ്, അയോഗ്യതയും അയോഗ്യതയും എങ്ങനെ വേർതിരിക്കുന്നത്? ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിൽ എത്തിയിട്ടുള്ളവര് പിന്നീട് ഒരിക്കലും എന്തിന്റെ ആവശ്യം വരുന്നില്ല? അവർക്ക് ഫലദായക കർമ്മത്തിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടേണ്ട ആവശ്യമില്ല. കാരണം ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, ഈ ആചാര്യന്മാര് പറയുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചു പോവുകയാണെങ്കിൽ അവരുടെ ഏറ്റവും വലിയ യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? ആ ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഭഗവത് സേവനം ചെയ്യാന്നുള്ളതാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട് അവര് പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് എന്ത് ചെയ്യാ? ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സേവനം ചെയ്യാന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉയർന്ന യോഗ്യതയായിട്ട് കണക്കാക്കുന്നത്. ഇനി വർണ്ണാശ്രമ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാ പറയുന്നത്? ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 5-ാം അധ്യായം 17-ാം ശ്ലോകത്തില് നാരദ മഹർഷി വ്യാസദേവൻ ഉപദേശിക്കുന്നു, തന്റെ നിയുക്ത കർമ്മങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ കൂടി ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ നേരിട്ട് അഭയം പ്രാപിക്കുന്നവൻ തെറ്റുകാരനാകുന്നില്ല. അത് മാത്രമല്ല, ഏതു പരിസ്ഥിതിയിലും അയാളുടെ നില സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. അതേസമയം വർണ്ണാശ്രമ ധർമ്മങ്ങൾക്കനുസൃതമായി കർമ്മങ്ങൾ ചെയ്താൽ പോലും കൃഷ്ണാവബോധം ഉണ്ടാകുന്നില്ലെങ്കിൽ മനുഷ്യജന്മത്തിന്റെ പൂർണ്ണമായ സത്ഫലം അനുഭവിക്കാൻ സാധിക്കില്ല. അപ്പൊ നാരദ മഹർഷി പറയുന്നതാണ്, ഒരു വ്യക്തി വർണ്ണാശ്രമ വ്യവസ്ഥകൾ പൂർണ്ണമായിട്ട് പാലിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും, അതിൽ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങള് ശരിയായ രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും ഭഗവത് സേവനം ചെയ്യുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ കൃഷ്ണാവബോധമുള്ള വ്യക്തിയാണ്, ഒരു ഭക്തനാണെങ്കിൽ ആ വ്യക്തി എപ്പോഴും എങ്ങനെയായിരിക്കും? സുരക്ഷിതനായിരിക്കും. ഏത് പരിസ്ഥിതിയിലും ആ വ്യക്തി സുരക്ഷിതനായിരിക്കും. നേരെ മറിച്ച് ഈ വർണ്ണാശ്രമ വ്യവസ്ഥകൾക്ക് അനുസൃതമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, പക്ഷെ കൃഷ്ണാവബോധം ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തനല്ലെങ്കിൽ ആ വ്യക്തി എങ്ങനെയാണ്? ആ മനുഷ്യ ജന്മത്തിന്റെ പൂർണ്ണമായിട്ടുള്ള സത്ഫലം ആ വ്യക്തിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നത്, കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. വസുദേവന്റെ നേർക്ക് സ്നേഹം എന്ന സരള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർക്കശമായ ഈ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നതാണ് ഇവിടെ, കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം എന്ന് പറയുന്നത് ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. ഇപ്പൊ കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാണ്. അങ്ങനെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. അപ്പോ അതെന്ത് സംഭവിക്കുന്ന? ഫലം അനുഭവിക്കുമ്പോ നമ്മൾ ഈ ഭൗതിക ലോകത്തിലായിരിക്കും വന്ന് ജന്മം എടുക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ജനന മരണങ്ങള് പുനരാവർത്തിച്ചുകൊണ്ട് വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഭഗവാന്റെ നേർക്ക് സ്നേഹം എന്ന സരള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം അവർക്ക് എന്തുണ്ടാവില്ല? അവർക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ ഈ പിടുത്തത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കില്ല, അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അവർക്ക് സാധിക്കില്ല. ഭഗവാൻ ഉദ്ധവരോട് പറയുന്ന വാക്കുകള് 11-ാം സ്കന്ധം 11-ാം അധ്യായം 32-ാം ശ്ലോകത്തിൽ പറയുന്നത്, തന്റെ നിയുക്ത ധർമ്മങ്ങൾ മുഴുവനും ഉപേക്ഷിച്ച് എന്നിൽ പൂർണ്ണമായും അഭയം പ്രാപിക്കുകയും എന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവനാണ് ഉത്തമൻ.
അപ്പൊ എന്താണ് ഉദ്ധവരോട് പറയുന്നത്? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക. അങ്ങനെ ധർമ്മങ്ങൾ മുഴുവൻ ഉപേക്ഷിച്ച് തന്റെ നിയത ധർമ്മങ്ങൾ, നമുക്ക് പറഞ്ഞിരിക്കുന്ന നമുക്ക് നിയതമായിട്ടുള്ള ധർമ്മങ്ങൾ എന്താണ്, അതൊക്കെ ഉപേക്ഷിച്ച് ഭഗവാനിൽ പൂർണ്ണമായിട്ടും അഭയം പ്രാപിക്കുക, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? ഉത്തമനായിട്ടുള്ള ഒരു ഭക്തൻ എന്ന് പറഞ്ഞത്. അപ്പൊ ആരാണ് ഭക്തൻ എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? ഭഗവാന്റെ നിർദ്ദേശങ്ങളെല്ലാം അനുസരിക്കുന്നതും ഭഗവാനെ പൂർണ്ണമായിട്ട് ശരണം പ്രാപിക്കുന്നതുമായിട്ടുള്ള വ്യക്തി. നിയത കർമ്മങ്ങളെല്ലാം ധർമ്മങ്ങളുമെല്ലാം ഉപേക്ഷിച്ച്, അതായത് ഭഗവാൻ സർമ്മധർമാൻ പരിത്യജ എന്ന് പറയാ, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കുക, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? ഏറ്റവും ഉത്തമനായിട്ടുള്ള വ്യക്തി എന്നാണ് ഭഗവാൻ ഉദ്ധവരോട് ഭാഗവതത്തിൽ പറയുന്നതാണത്. ഇനി കരഭാജ മുനി നിമി മഹാരാജാവിനോട് പറയുന്നതാണ് 11-ാം സ്കന്ധം 5-ാം അധ്യായം 41-ാം ശ്ലോകത്തില്. വർണ്ണാശ്രമ വ്യവസ്ഥകൾക്ക് അനുസൃതമായ നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ ഋണവിമുക്തനായിത്തീരുന്നു. മഹർഷിമാരോടോ പൂർവ്വപിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല. അപ്പൊ ഇവിടെ വർണ്ണാശ്രമ വ്യവസ്ഥകൾക്ക് അനുസൃതമായിട്ടുള്ള നിയമങ്ങൾ, നിയുക്തമായിട്ടുള്ള ധർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിച്ചാൽ പോലും ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം ചെയ്തു പോകുന്ന ഒരു വ്യക്തി എങ്ങനെയാണ്? കുറ്റവിമുക്തനായിരിക്കും. കാരണം അവർക്ക് എന്തില്ല? മഹർഷിമാരോടായിക്കോട്ടെ, പൂർവ്വപിതാക്കളോടായിക്കോട്ടെ, ജീവാത്മാക്കളോടായിക്കോട്ടെ, കുടുംബത്തോടോ സമൂഹത്തിനോടോ യാതൊരു ബാധ്യതയും അവർക്ക് അവശേഷിക്കുന്നില്ല. കാരണം ഭഗവത് സേവനം ചെയ്യുന്നതോടുകൂടി എന്താണ്? ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാവരും ആരാണ്? ഭഗവാന്റെ അംശമാണ്. അവരെല്ലാവരും ഓട്ടോമാറ്റിക്കലി എന്തായിക്കൊള്ളും? സംതൃപ്തരായിക്കൊള്ളും. പിന്നെ ഓരോരുത്തർക്ക് പ്രത്യേകം നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് എന്നിൽ അഭയം തേടുക, എല്ലാ പാപങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കാമെന്ന് ഭഗവാൻ ഉറപ്പ് നൽകുന്നു എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് നമുക്കറിയാം. അഗസ്ത്യ സംഹിതയിൽ പറയുന്നത് വേദഗ്രന്ഥങ്ങളിലെ ക്രമീകരണ തത്വങ്ങളൊന്നും ജീവമുക്തന്മാർക്ക് ബാധകമല്ലാത്തതുപോലെ മതാനുഷ്ഠാന തത്വങ്ങൾ ഒന്നും തന്നെ ശ്രീരാമചന്ദ്രന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ബാധകമല്ല. അപ്പൊ ഭഗവാനെ സേവിക്കുന്നവർക്ക് ഒന്നും ബാധകമല്ല. അതായത് നമ്മളെ ശാസ്ത്രങ്ങളിലും ഗ്രന്ഥങ്ങളിലും പറഞ്ഞിരിക്കുന്ന തത്വങ്ങളൊന്നും എന്താണ് പറയുക, ജീവമുക്തന്മാർക്ക്, അതായത് ജീവാത്മാക്കളിലെ മുക്തന്മാരായവർക്ക് ബാധകമല്ലാത്തതുപോലെ ഈ പറഞ്ഞ രീതിയിൽ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മതാനുഷ്ഠാന തത്വങ്ങളൊന്നും വർണ്ണാശ്രമ വ്യവസ്ഥകളൊന്നും ആർക്ക് ബാധകമല്ല? ഇവർക്ക് ആർക്കും, ഭഗവത് സേവനം ചെയ്യുന്നവർക്ക് ആർക്കും ഇതൊന്നും ബാധകമല്ല. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 42-ാം ശ്ലോകത്തില് കരഭാജ മുനി നിമി മഹാരാജാവിനോട് പറയുന്നത്, അബദ്ധവശാലോ യാദൃശികമായോ അയാൾ നിശ്ചിത കർമ്മങ്ങൾ വല്ലതും ചെയ്തു പോയാൽ തന്നെ അതിന് പ്രായശ്ചിത്തമായോ ശുദ്ധി കർമ്മങ്ങളോ ചെയ്യേണ്ടതില്ല. എന്തു മതി? ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നത് കൊണ്ട് ഭക്തന്റെ യാദൃശികമായ തെറ്റ് അദ്ദേഹം കാരുണ്യപൂർവ്വം ക്ഷമിക്കുകയും തിരുത്തുകയും ചെയ്തുകൊള്ളും. അപ്പൊ ഭഗവാൻ തന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ തെറ്റ് തീർത്തോടെ. ഇപ്പൊ നമ്മൾ അറിയാതെ അല്ലെങ്കിൽ യാദൃശ്ചികമായിട്ട് നമുക്ക് ഏതെങ്കിലും നിശ്ചിത കർമ്മങ്ങൾ നമ്മൾ ചെയ്തു പോയി, അപ്പൊ നമുക്ക് അതിന് പ്രായശ്ചിത്ത ശുദ്ധികർമ്മം നമ്മൾ ചെയ്യേണ്ടതില്ല. നമ്മൾ ചെയ്തു പോകുന്ന ഭക്തിയുടെ സേവനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് പോകും. നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ തന്നെ എന്ത് ചെയ്യും? ആ യാദൃശ്ചികമായിട്ടുള്ള തെറ്റ് കാരുണ്യപൂർവ്വം ഭഗവാൻ ക്ഷമിക്കുന്നു എന്ന് മാത്രമല്ല, നമ്മൾ ആ തെറ്റ് തിരുത്തി തരികയും ചെയ്യും. അപ്പൊ ഇത്രയും കാരുണ്യവാനാണ് ആര്? ഭഗവാൻ എന്ന് പറയാം നമുക്ക്. അപ്പൊ നമ്മള് എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ഭഗവാന്റെ സേവനം, ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അപ്പൊ നമ്മളിവിടെ പറയുന്നത് വെച്ച് നോക്കുമ്പോ ഭക്തിയുടെ സേവനത്തിന്റെ പരിശുദ്ധി എന്ന് പറയുന്നത് അധ്യായം 5-ല് എന്ന് പറയുന്നത് നമ്മള് ഭൗതികമായ കാര്യങ്ങളോ ആത്മീയ ദീപ്തിയിൽ വലയം പ്രാപിക്കുക, ഇതൊന്നും എന്ത് ബാധകമല്ല എന്ന് പറഞ്ഞു. ഭക്തിയുടെ സേവനത്തിലെ മണ്ഡലത്തിൽ കാലുകുത്താനായിട്ട് ഒരാൾക്ക് സാധിക്കുന്ന കാര്യമല്ല. നമുക്ക് അതെന്ത് വേണം? താല്പര്യം ഉള്ളിടത്തോളം, നിൽക്കുന്നിടത്തോളം കാലം ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താനായിട്ട് സാധിക്കില്ല. ഈ ഭൗതികമായ പരിഗണനകൾക്കെല്ലാം അപ്പുറത്താണ് എന്ത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഭൗതികമായ ആഗ്രഹങ്ങൾ ഉണ്ട്, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മീയ ദീപ്തി, അതായത് ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവർക്ക് എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കില്ല.
ഒന്ന് കാണാൻ പോവാ അല്ലേ? ആ. പിന്നെ മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രനിലും താഴെയുള്ള, അതായത് നമ്മൾ പറഞ്ഞു വരുന്നത് ഈ ഭക്തി ചെയ്യാനായിട്ട് നമുക്ക് എന്ത് തടസ്സമല്ല, നമ്മുടെ പ്രായം പ്രശ്നമല്ല, പിന്നെന്താണ് നമ്മൾ ഏത് കുലത്തിൽ ജനിച്ചുന്നോ അതൊന്നും നമുക്ക് പ്രശ്നമല്ല. കാരണം ഈ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള പരിശുദ്ധി എന്ന് പറയുന്നത് നമുക്ക് മെയിൻ ആയിട്ട് നമുക്ക് പറയാം. നമ്മളിപ്പോ പറഞ്ഞില്ലേ യോഗ്യതകൾ നമ്മൾ കണ്ടു, കഴിഞ്ഞ അധ്യായങ്ങളിൽ യോഗ്യതകളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇപ്പൊ നമ്മള് ജ്ഞാനയോഗത്തിലൂടെ നമുക്ക് ഭക്തിയിലേക്ക് കടക്കാം, അഷ്ടാംഗ യോഗയിലൂടെ നമുക്ക് കടക്കാം, കർമ്മയോഗത്തിലൂടെ കടക്കാം, ഭക്തി യോഗത്തിലൂടെ നമുക്ക് ഭക്തി ചെയ്യാം. പക്ഷെ ഇതിനൊക്കെ എന്തുണ്ട്, ഓരോ പരിമിതികളുണ്ട്. ഇപ്പൊ ജ്ഞാനയോഗം നമ്മൾ എടുത്തു കഴിഞ്ഞാല്, ജ്ഞാനയോഗം എന്താണ്, നമുക്ക് ജ്ഞാനം നേടണം. ആദ്യം തന്നെ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടിയിട്ടാണ് നമ്മൾ എന്തിലേക്ക് കടക്കുന്നത്, ഭക്തിയിലേക്ക് കടക്കുന്നത് അല്ലെ. ജ്ഞാനയോഗത്തിലൂടെ നമ്മൾ അങ്ങനെയല്ലേ കടക്കുന്നത്. അപ്പൊ നമുക്ക് അവിടെ എന്ത് വേണം, കുറച്ച് ബുദ്ധി വേണം. നമുക്ക് ആ പറയുന്നത് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി നമുക്ക് അവിടെ ആവശ്യം. അതായത് ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ചിരിക്കുകയാണ് അവിടെ അല്ലെ. നമുക്ക് ആ ഭക്തി യോഗത്തിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് അവിടെ എന്ത് കൂടി വേണം, അത്യാവശ്യം നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി വേണമെന്ന് പറയാം. നമുക്ക് അതായത് വായിക്കാനും എഴുതാനും ഒക്കെ അറിയണം. കുറച്ച് കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് വേറെ ഒന്നിനത് ആശ്രയിക്കുന്നുണ്ട് അല്ലെ. ഭക്തിയോഗം ശ്രേഷ്ഠമാണെന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മള് ഈ ബുദ്ധിയോഗത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ജ്ഞാനയോഗത്തിലാണെങ്കിൽ എന്താണ്, നമ്മളുടെ അവിടെ ആ അറിവ് നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നുണ്ട്, ഒന്നാമത്തെ. പിന്നെ നമ്മൾ അഷ്ടാംഗയോഗിയിലാണെങ്കിലോ, അഷ്ടാംഗയോഗിയിൽ ധ്യാനത്തിലൂടെയാണ് നമ്മൾ മനസ്സിനെ നിയന്ത്രിച്ച് സാക്ഷാത്കാരം നേടാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ നമുക്ക് അവിടെയും എന്ത് സാധിക്കില്ല, പൂർണ്ണമായിട്ട് നമുക്ക് സാധിക്കില്ല. കാരണം മനസ്സിനെ നിയന്ത്രിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞാല് അത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ അഷ്ടാംഗയോഗിയെ നമുക്ക് എങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്, ഭക്തിയോഗത്തിനെ ചിന്തിച്ച് നോക്കുമ്പോ നമുക്ക് അതും അത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ആണല്ലോ, ആണോ അല്ലേ? അത് കഴിഞ്ഞിട്ട് കർമ്മയോഗത്തെ കുറിച്ച് പറഞ്ഞാലോ, നമ്മൾ കർമ്മയോഗത്തിലൂടെ നമ്മൾ പറഞ്ഞു ഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കാം, നമുക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കാം. അതും എന്താണ്, വേറൊന്നിനെ ആശ്രയിച്ചിരിക്കുകയാണ്. നമ്മൾ കർമ്മം ചെയ്യുന്നു, ആ കർമ്മത്തിന്റെ ഫലത്തില് നമുക്ക് ഫലം നമ്മൾ ഭഗവാന് സമർപ്പിക്കുകയാണ്. ഇപ്പൊ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യാം, യജ്ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, അത് ചെയ്യുന്ന വ്യക്തിയെ ആശ്രയിച്ചിരിക്കും, ചെയ്യുന്ന വസ്തുക്കളെ ആശ്രയിച്ചിരിക്കും. ഇതൊക്കെ എന്താണ്, വേറെ ഒന്നിനെയും കൂടി ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇതിന്റെ ഒക്കെ റിസൾട്ട് എന്ന് പറയുന്നത് ഇതിനെ മാത്രമല്ല വേറെ ഒന്നിനെയും കൂടി ആശ്രയിക്കുന്നുണ്ട്. ഇതെല്ലാതും ഇപ്പൊ ജ്ഞാനയോഗ ആയാലും അഷ്ടാംഗ യോഗ ആയാലും കർമ്മയോഗ ആയാലും എല്ലാതും എന്താണ്, ഇതൊക്കെ വേറെ ഒന്നിനെയും കൂടി, നമ്മളുടെ മാത്രമല്ല വേറെ ഒന്നിനെയും കൂടി അത് ആശ്രയിക്കുന്നുണ്ട്. ആണല്ലോ, എല്ലാതും അങ്ങനെ തന്നെയല്ലേ. പക്ഷെ ഭക്തിയോഗം എങ്ങനെയാണ്, ഇതിനെല്ലാത്തിനെയും, ഭക്തിയോഗം എന്ന് പറഞ്ഞത് അങ്ങനെയല്ല. ഭക്തിയോഗം എന്ന് വെച്ചാൽ എങ്ങനെയാണ്, അവിടെ വേറെ ഒന്നുമില്ല, നമുക്ക് എന്ത് മാത്രം മതി, ഭഗവാനോടുള്ള ഭക്തി, അത് മാത്രം മതി. അത് വേറെ ഒന്നിനെ ആശ്രയിക്കുന്നില്ല, നമുക്ക് ഭക്തിയോട് കൂടി ചെയ്യാന്ന് മാത്രമാണ് അവിടെ ഉള്ളത് ഭക്തിയോഗത്തിൽ. ഇതിന് എന്ത് തടസ്സമല്ല, പ്രായം പ്രശ്നമല്ല, മനുഷ്യനാവണമെന്ന് നിർബന്ധമില്ല, പിന്നെന്താണ് നമുക്ക് പറയാ, കുലം പ്രശ്നമല്ല, ജാതി പ്രശ്നമല്ല, ഇതൊന്നും പ്രശ്നമല്ല. പ്രായം പ്രശ്നമല്ല എന്നുള്ളത് നമുക്ക് ആരെ ഉദാഹരണം പറയാൻ പറ്റും? ഹരേ കൃഷ്ണ, എല്ലാവരും എഴുന്നിട്ടോ? പ്രഹ്ലാദൻ എത്ര വയസ്സിലാണ് പ്രഹ്ലാദൻ തുടങ്ങിയത്? 5 വയസ്സിൽ അല്ലെ. അതായത് പ്രായം പ്രശ്നമില്ല എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ധ്രുവകുമാരൻ എത്ര വയസ്സിലാണ് തുടങ്ങിയത്? ചെറിയ പ്രായത്തിലല്ല, 5 വയസ്സിലല്ലേ ധ്രുവകുമാരൻ പറഞ്ഞത്. അപ്പൊ ഭക്തി ചെയ്യാനായിട്ട് നമുക്ക് 50 വയസ്സ് കഴിയണം, 60 വയസ്സ് കഴിയണം, യാതൊരു നിർബന്ധവും ഇല്ല. എത്ര വയസ്സിൽ തുടങ്ങാം. നമുക്ക് എപ്പോഴാണ് നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങുന്നത് അപ്പൊ തൊട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യാനായിട്ട് എന്ത് പ്രശ്നമല്ല, പ്രായം ഒരു വിഷയമല്ല എന്നുള്ളത് നമ്മളതിന് കണ്ടു. പിന്നെ പ്രായം പ്രശ്നമല്ല, മനുഷ്യനാവണം നിർബന്ധമുണ്ടോ? ആരാണ് ഉദാഹരണം പറയാം നമുക്ക്? ഗജേന്ദ്രൻ ആനയല്ലായിരുന്നു? ഗജേന്ദ്രൻ ഒരു ആനയാണ് അല്ലെ. ആ ആന എന്താ ചെയ്തത്? ആന ഭഗവാനെ പ്രാപിച്ച് എന്താ പറയുക, സാക്ഷാത്കാരം നേടാൻ സാധിച്ചതാണ്. മുതല പിടിച്ച കഥ നമ്മൾ കേട്ടിട്ടില്ലേ? പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ ഇത് ചാരികണ്ട് വനത്തിലൂടെ പോയത് പറഞ്ഞു അല്ലെ. ആരാണ്? ചൈതന്യ മഹാപ്രഭു ഹരേകൃഷ്ണ മഹാമന്ത്രം ചൊല്ലിപ്പോയപ്പോ എന്താ പറഞ്ഞത്, മൃഗങ്ങളെല്ലാം, കാട്ടിലെ മൃഗങ്ങളെല്ലാം അവരുടേതായ രീതിയിൽ നൃത്തം ചെയ്ത് ഭഗവാനെ ആനയിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം?
മനുഷ്യന് തന്നെ ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ളതല്ല, അത് എല്ലാ ജീവജാലങ്ങൾക്കും സാധിക്കുന്നതാണെന്ന് കൂടി നമുക്ക് അവിടെ ക്ലിയർ ആയി അല്ലേ. പിന്നെ അതുപോലെ തന്നെ ജാതി, കുലം, ജാതി നമുക്കറിയാം. ആരാണ്? ഹരിദാസ് ഠാക്കൂർ. ഹരിദാസ് ഠാക്കൂർ ആരാണ്? മുസ്ലിം ആയിരുന്നു. 3 ലക്ഷം നാമാണ് ഒരു ദിവസം ചെയ്തിരുന്നത്, നാമം ജപിച്ചിരുന്നത് 3 ലക്ഷം തവണ. നമ്മൾ ഈ 16 റൗണ്ട് നാമം ജപിക്കാൻ തന്നെ നമ്മൾ ഇരുന്ന് കഷ്ടപ്പെടാം. 3 ലക്ഷം തവണയാണ് ഒരു ദിവസം ആര് നാമം ജപിച്ചിരുന്നത്? ഹരിദാസ് ഠാക്കൂർ. നാമാചാര്യനായിട്ടുള്ള പദവിയാണ് ആർക്ക് കൊടുത്തത്? നമ്മുടെ ചൈതന്യ മഹാപ്രഭു ഹരിദാസ് ഠാക്കൂറിന് കൊടുക്കുന്നത്. അപ്പൊ ഹരിദാസ് ഠാക്കൂർ 3 ലക്ഷം തവണ നാമം ജപിച്ച അദ്ദേഹം മുസ്ലിം ആയിരുന്നു. ആ മുസ്ലിം ആയിരുന്നു. അപ്പൊ അവിടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഏത് ജാതി എന്ന് പറഞ്ഞ് ജന്മം എടുത്താലും എന്ത് സാധിക്കും? നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. ഭക്തിയുഗ സേവനം ചെയ്യാനായിട്ട് അതും ഒരു തടസ്സമല്ല. പിന്നെ വന്നിട്ട് കുലം. കുലം നമുക്ക് നോക്കേണ്ട ആവശ്യം ഉണ്ടാവോ? കനകദാസ്, പിന്നെ ആരാണ്? നാരദ മഹർഷി. ഇവരൊക്കെ കനകദാസ് ആരായിരുന്നു? താഴ്ന്ന കുലത്തിലായിരുന്നു ജന്മം എടുത്തത് അല്ലെ. പിന്നെ നാരദ മഹർഷി എങ്ങനെയാണ്? ദാസീപുത്രന്റെ ജന്മമായിരുന്നു. ദാസീപുത്രനായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന് എന്ത് സാധിച്ചു? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചവരാണ് ഇവരൊക്കെ. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? പ്രായവും പ്രശ്നമല്ല, പിന്നെ അതുപോലെ തന്നെ മനുഷ്യനാവണം നിർബന്ധമില്ല, കുലോ ജാതി ഇതൊന്നും എന്തിനു പ്രശ്നമല്ല? ഭക്തിക്ക് തടസ്സമല്ല തോന്നുന്നു. നമുക്ക് ഭക്തി ചെയ്യാനായിട്ട് നമുക്ക് എന്ത് മാത്രം മതി? ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവാ, ഭക്തി ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളത് നമുക്ക് അവിടെ മനസ്സിലാക്കാനായിട്ട്. ഭക്തി ഒന്നിനെയും ആശ്രയിക്കുന്നതല്ല, ഭക്തി ഒന്നിനെ ആശ്രയിക്കുന്നതല്ല. ഭക്തിയോഗം എന്ന് പറയുന്നത് നമുക്ക് ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. കാരണം ഇതൊക്കെ ഭൗതികമായിട്ടുള്ള എല്ലാ പരിഗണനകൾക്കും അപ്പുറത്തുള്ളതാണ് എന്ത് ഈ പറഞ്ഞത്. കാരണം ഈ വയസ്സായാലും ഈ നമ്മൾ ഈ പറഞ്ഞ ജന്മം എടുക്കുന്നത് ഇതൊക്കെ എന്തിനെ മാത്രം ബാധിക്കുന്നതാണ്? ഈ ശരീരത്തിനെ മാത്രമാണ് ബാധിക്കുന്നത്. നമ്മൾ ഈ വയസ്സ് പറയുന്നത് എന്തിനാണ്? ഈ ശരീരത്തിനാണ്. ആത്മാവിന്റെ വയസ്സാണ് നമ്മൾ പറയുന്നത്, ആ ശരീരത്തിന്റെ വയസ്സാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് എന്തിന്റെയാണ് ശരിക്കും? ആ ശരീരത്തിന്റെ ബർത്ത്ഡേ ആണ് അല്ലെ. ആത്മാവിന്റെയാണ് അത് ആഘോഷിക്കുന്ന ബർത്ത്ഡേ അല്ല, ശരീരത്തിന്റെയാണ് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പൊ ജാതി, നമ്മൾ ഏത് കുലത്തിൽ ജനിച്ചു എന്ന് പറയുന്നത് ഏതുകൊണ്ടാ പറയണത്? ഈ ശരീരം കൊണ്ടാണ് നമ്മൾ ഈ പറയുന്നത്. അത് മനുഷ്യനാണ്, അത് സ്ത്രീയാണോ പുരുഷനാണോ നടക്കുന്ന നിർബന്ധമില്ല. ഈ സ്ത്രീയും പുരുഷനെയും തിരിക്കുന്നത് എന്താണ്? ഈ ശരീരമാണ് തിരിക്കുന്നത് അല്ലെ. എല്ലാതും എങ്ങനെയാണ്? ഈ ശരീരം കൊണ്ടല്ലേ നമുക്ക് തിരിക്കാൻ സാധിക്കുന്നത് ഇതൊക്കെ. അപ്പൊ ഇതൊന്നും എന്തിനു തടസ്സമല്ല? ഭക്തിയിൽ തടസ്സമല്ല. ഭക്തിയെ സംബന്ധിച്ച് ഇതൊന്നും നമുക്ക് തടസ്സമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല എന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കണം. കുലമായാലും ജാതി ആയാലും സ്ത്രീ ആയാലും പുരുഷനായാലും പ്രായം ഇതൊന്നും എന്ത് പ്രശ്നമല്ല? ഭക്തി ചെയ്യാനായിട്ട് ഇതൊന്നും പ്രശ്നമല്ല. ഭക്തി എന്ന് പറയുന്നത് മറ്റതൊക്കെ എന്താണ്? ഒന്നൊന്നിനെ ആശ്രയിക്കുന്നതാണ്. പക്ഷെ ഇത് ഒന്നിനെ ആശ്രയിക്കുന്നതല്ല. എല്ലാ ഭൗതികമായിട്ടുള്ള പരിഗണനകൾക്കും അപ്പുറമായിട്ടുള്ളതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പിന്നെന്താ പറഞ്ഞു? വൈഷ്ണവൻ എപ്പോഴും സ്വയം ബ്രാഹ്മണനായിട്ട് തീരുന്നതാണ് വൈഷ്ണവ സമ്പ്രദായത്തില്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ പറഞ്ഞു ബ്രഹ്മത്തെ അറിയുന്നവനാണ് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു. ആ ബ്രഹ്മം എന്ന് പറഞ്ഞത് ബ്രഹ്മത്തെ അറിയുന്നവനാണ് ബ്രാഹ്മണൻ. പക്ഷെ ഭഗവാൻ അറിയുന്നവനാണ് ആര്? വൈഷ്ണവൻ എന്ന് പറയുന്നത്. ഭഗവാൻ അറിയുന്നവനാണ് വൈഷ്ണവൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? വൈഷ്ണവനും ബ്രാഹ്മണനും തമ്മിലുള്ള വ്യത്യാസം. ബ്രഹ്മത്തെ അറിയുന്നവൻ ബ്രാഹ്മണനും, ഭഗവാനെ അറിയുന്നവനാണ് ആര്? വൈഷ്ണവൻ. അപ്പോ വൈഷ്ണവനാണോ ബ്രാഹ്മണനാണോ മുന്നിൽ നിൽക്കുന്നത്? വൈഷ്ണവനാണ്. കാരണം ഒരു ബ്രാഹ്മണൻ ആരാകാം? ഒരു വൈഷ്ണവൻ ആരായിരിക്കും? ബ്രാഹ്മണനായിരിക്കും. ഒരു വൈഷ്ണവൻ എപ്പോഴും ബ്രാഹ്മണനായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയാ സാത്വികമായിട്ടുള്ള ദൈവിക ഗുണങ്ങളെല്ലാം ആരിലുണ്ടാകും? ഒരു വൈഷ്ണവനിലുണ്ടാവും. പക്ഷെ ഒരു ബ്രാഹ്മണൻ വൈഷ്ണവനായിരിക്കുമോ? നിർബന്ധമുണ്ടോ? നിർബന്ധമില്ല അല്ലെ. കാരണം ബ്രഹ്മത്തെ അറിയുന്നവനാണ് ബ്രാഹ്മണൻ. പക്ഷെ ആ ബ്രാഹ്മണൻ ഒരിക്കലും ആരാവണമെന്നില്ല? വൈഷ്ണവനാണെന്നില്ല. പക്ഷെ ആ വൈഷ്ണവൻ എപ്പോഴും ആരായിരിക്കും? ബ്രാഹ്മണനായിരിക്കും. കാരണം ദൈവിക ഗുണങ്ങളെല്ലാം ആരിലുണ്ടാകും? ആ വൈഷ്ണവനിലുണ്ടായിരിക്കും. മനസ്സിലായ രണ്ടിന്റെ വ്യത്യാസം? പിന്നെ നമ്മൾ വർണ്ണാശ്രമത്തെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. ആ വർണ്ണാശ്രമങ്ങൾ എന്തിനുള്ളതാണെന്ന് നമ്മൾ പറഞ്ഞു. കാരണം ഭൗതികതയിലേക്ക് നമ്മൾ ഭൗതികതയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമുക്കത് അതിലേക്ക് പോയിട്ട് പതുക്കെ നമുക്ക് അതിൽ നിന്നും ഭഗവാനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? ഈ വർണ്ണാശ്രമ വ്യവസ്ഥകൾ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ ഭഗവാനെ സേവനം ചെയ്യുക, ഭക്തിയുടെ സേവനം ചെയ്യുക നമുക്ക് നടക്കണമെന്നില്ല എല്ലാവർക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? ഈ വർണ്ണാശ്രമ വ്യവസ്ഥകളിൽ പറഞ്ഞിരിക്കുന്ന തത്വങ്ങളെല്ലാം പാലിച്ച് നമ്മൾ ചെയ്ത് പോകുമ്പോൾ പതുക്കെ നമുക്ക് എന്തിലേക്ക് സാധിക്കും? നമുക്ക് ഈ ഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? ഈ പറഞ്ഞ വർണ്ണാശ്രമ വ്യവസ്ഥകളെല്ലാം തന്നെ ഉള്ളത്. അപ്പൊ
അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ അധ്യായത്തിൽ, അതിനാണ് ഒന്നാമത്തെ അധ്യായത്തിലെ ഭാഗവതത്തിൽ ഒന്നാമത്തെ സ്കന്ധത്തിൽ 5-ാം അധ്യായത്തിലെ 17ാമത്തെ ശ്ലോകം പറയുന്നത്. അങ്ങനെ ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മളായി പറഞ്ഞത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് പറഞ്ഞത് ഈ അധ്യായത്തിൽ